ഹലോ ഫ്രണ്ട്സ്, തോമസ് ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്ന കെട്ടാണ് ടിംബർ ഹിച്ച്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ടിംബർ ഹിച്ച് കെട്ടുന്നതിനായി നമ്മളിവിടെ ഒരു കമ്പും ഒരു കയറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ കമ്പിൻ്റെ പുറകിൽ കൂടെ നമ്മുടെ ഈ കയർ ആവശ്യത്തിന് നീളത്തിൽ നമ്മൾ ഇതുപോലെ എടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ എൻഡ്, അതായത് നമ്മുടെ റണ്ണിങ് എൻഡ്, ഈ ഭാഗത്തിൻ്റെ അടിയിലൂടെ ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടായി. ആ ലൂപ്പിലൂടെ നമ്മുടെ റണ്ണിങ് എൻഡ് ഇതുപോലെ താഴേക്കെടുത്ത് അതിനുശേഷം ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ കയറയിൽ നമ്മളിങ്ങനെ നമ്മുടെ റണ്ണിങ് എൻഡ് വെച്ച് ചുറ്റണം. ചുറ്റിയതിന് ശേഷം നമ്മൾ ഇവിടെ പിടിച്ച് നമ്മുടെ ടിംബർ ഹിച്ച് മുറുക്കണം. ഇപ്പോൾ നമ്മുടെ ടിംബർ ഹിച്ച് റെഡി ആയി കഴിഞ്ഞു. തടി കെട്ടി വലിച്ചുകൊണ്ട് പോകുവാനാണ് ടിംബർ ഹിച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഡയഗണൽ ലാഷിംഗ് ആരംഭിക്കുന്നതും ടിംബർ ഹിച്ചിലാണ്. ടിംബർ ഹിച്ചിൻ്റെ ഒരു പ്രത്യേകത, അത് വലിക്കും തോറും മുറുകുകയും ഒരു ഹിച്ച് ആയതുകൊണ്ട് തന്നെ അഴിച്ചെടുക്കുവാൻ വളരെ എളുപ്പവുമാണ്. ടിംബർ ഹിച്ച് കെട്ടുമ്പം നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കയർ ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഭാഗത്തുകൂടെ കെട്ടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കെട്ടിപ്പോവുകയാണെങ്കിൽ നമ്മുടെ ടിംബർ ഹിച്ച് ഒരിക്കലും ശരിയാവുകയില്ല. അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും കറക്റ്റായിട്ട് കെട്ടുവാൻ വേണ്ടി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മളിങ്ങനെ കയർ എടുത്തതിന് ശേഷം നമ്മുടെ ഈ റണ്ണിങ് എൻഡ്, ആ റണ്ണിങ് എൻഡ് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഈ റണ്ണിങ് എൻഡിൻ്റെ ഭാഗത്തുകൂടെ തന്നെ ചുറ്റിപ്പോവുക എന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ടിംബർ ഹിച്ച് കെട്ടുകയാണെങ്കിൽ നമ്മുടെ ടിംബർ ഹിച്ച് എപ്പോഴും ശരിയായിരിക്കും. ടിംബർ ഹിച്ചിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.